ഉർഗയ് എന്ന രാജ്യത്തെ ഗാർസോൺ എന്ന സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന വളരെ വിചിത്രമായൊരു പാലമാണ് ലഗുണ ഗാർസോൺ ബ്രിഡ്ജ്. സ്ട്രെയിറ്റ് ഫോർവേഡായി നിർമ്മിക്കുന്നതിന് പകരം വൃത്താകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലം യാത്രയ്ക്കായി തുറന്നു കൊടുത്തതിന് ശേഷം ഈ പാലം നിർമ്മിച്ച കമ്പനിക്ക് ഒട്ടേറെ മെയിലുകൾ ലഭിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഈ പാലം നേരെ നിർമ്മിക്കുന്നതിന് പകരം വൃത്താകൃതിയിൽ നിർമ്മിച്ചത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള മെയിലുകളായിരുന്നു അവ. ഈ പാലം വൃത്താകൃതിയിൽ നിർമ്മിച്ചതിനു പിന്നിലെ കാരണങ്ങളെ പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഉർഗായിലെ ഗാർസോണിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലത്തിൻ്റെ നിർമ്മാണം 2014 ആരംഭിക്കുകയും 2015 പൂർത്തിയാകുകയും ചെയ്തു. 10 മില്യൺ US ഡോളർ ആയിരുന്നു ഇതിൻ്റെ നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിനായി 450 ടൺ ഉരുക്കും 500 ക്യൂബിക് മീറ്റർ കോൺക്രീറ്റും 40,000 മീറ്റർ കേബിളുകളും ഉപയോഗിച്ചു. ഉർഗെ സ്വദേശിയായ റാഫേൽ ബിനോലി ആയിരുന്നു ഇതിൻ്റെ ആർക്കിടെക്ട്. എന്തുകൊണ്ടാണ് ഈ പാലത്തിന് വൃത്താകൃതി നൽകിയതെന്ന് നോക്കാം. ഈ പാലം നിർമ്മിക്കേണ്ടിയിരുന്നത് ഗാർസോണിൻ്റെ ഒരു ലഗൂണിലാണ്. ലഗൂൺ എന്ന് പറയുന്നത് രണ്ട് വലിയ തടാകങ്ങളെ ബന്ധിപ്പിക്കുന്ന ആഴം കുറഞ്ഞ ജലവിധാനമാണ്. സാധാരണയായി ലഗൂണുകളിൽ വളരെയധികം ജന്തുക്കളും പക്ഷികളും മത്സ്യങ്ങളുമൊക്കെ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ ഗാർസോൺ ലഗൂണും പ്രാദേശിക പക്ഷികളുടെയും അവയുടെ ആവാസ വ്യവസ്ഥകളുടെയും ഒരു കേന്ദ്രമായിരുന്നു. മാത്രമല്ല പക്ഷി നിരീക്ഷണത്തിന് പേര് കേട്ടതും വിശാലമായ പ്രകൃതി ദൃശ്യങ്ങളാൽ ചുറ്റപ്പെട്ടതുമായ ഒരു സ്ഥലമായിരുന്നു ഇത്. അങ്ങനെ പാലം നിർമ്മിക്കേണ്ടി വന്ന ആർക്കിടെക്റ്റിന് രണ്ട് ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി, പാലത്തിൻ്റെ നിർമ്മാണം ആ പ്രദേശത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. രണ്ടാമതായി, അതുവഴി പാസ് ചെയ്തു പോകുന്ന വാഹനങ്ങളിലെ യാത്രക്കാർക്കും പക്ഷി നിരീക്ഷണത്തിനുള്ള അവസരമൊരുക്കുക. തുടർന്ന് ഈ രണ്ട് വസ്തുതകളും കൃത്യമായി പാലിക്കുന്ന രീതിയിൽ അദ്ദേഹം അസാധാരണമായൊരു പാലം നിർമ്മിച്ചു. ഇതിനായി 16 കോൺക്രീറ്റ് തൂണുകൾ 20 മീറ്റർ അകലത്തിൽ വൃത്താകൃതിയിൽ സ്ഥാപിക്കുകയും അതിൻ്റെ മുകളിൽ വൃത്താകൃതിയിലുള്ള ഒരു പാലം നിർമ്മിക്കുകയും ചെയ്തു. ഈ വൃത്താകൃതിയിലുള്ള ഘടന കാരണം പാലത്തിൻ്റെ നിഴൽ നേരിട്ട് ലഗൂണിൽ പതിക്കുന്നത് തടയുന്നു. ഇതിലൂടെ പാലത്തിൻ്റെ സാന്നിധ്യം ലഗൂണിലുള്ള മത്സ്യങ്ങളെയും മറ്റ് ജീവികളെയും ഒരു തരത്തിലും ബാധിക്കാതിരിക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല ഈ പാലത്തിൻ്റെ വൃത്താകൃതിയിലുള്ള കർവേച്ചർ കാരണം ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ നിർബന്ധമായും സ്പീഡ് കുറയ്ക്കേണ്ടതായി വരുന്നു. അങ്ങനെ വാഹനങ്ങളുടെ വേഗത കുറയുന്നതിലൂടെ വാഹനങ്ങളിലിരിക്കുന്ന യാത്രക്കാർക്ക് ഈ പ്രദേശത്തിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഇവിടെയുള്ള പക്ഷികളെ അനായാസം നിരീക്ഷിക്കാനും കഴിയുകയും ചെയ്യുന്നു. പാലത്തിൻ്റെ ഇരുവശങ്ങളിലും യാത്രക്കാർക്ക് നടന്നു പോകുന്നതിനുള്ള പേവ്മെൻറ്റുകളും ഇതിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. നിലവിൽ ഉറുഗ്വയുടെ ടോപ്പ് 10 ടൂറിസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട സ്പോട്ടും കൂടെയാണ് ലഗുണ ഗാർസോ ബ്രിഡ്ജ്. ഈ പാലത്തെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന മറ്റു പ്രത്യേകതകൾ ദയവായി കമൻ്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല ഇതുപോലുള്ള മറ്റ് വിചിത്ര നിർമ്മിതികളെപ്പറ്റിയും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ദയവായി കമൻ്റായി രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തവും രസകരവുമായ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക.